സുഖമുള്ള മറ്റൊരു ബാല്യകാല ഗാനമാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു നാൾ വരും എന്ന ചിത്രത്തിന് വേണ്ടി മുരുകൻ കാട്ടാക്കട എഴുതി, എം ജി ശ്രീകുമാർ സംഗീതം ചെയ്ത്, ശ്വേത പാടിയത്. അതിനകത്ത് എം ജി ശ്രീകുമാർ പാടിയിട്ടുണ്ട്, പക്ഷേ സിനിമയിൽ ശ്വേത പാടുന്നതായിട്ടാണ്. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരുന്നു ബാല്യം. ഇത് ആദ്യം പറഞ്ഞപോലെ ഞങ്ങൾ ഞാനൊക്കെ ബാല്യം എൻ്റെ ബാല്യകാലമൊക്കെ ഇത് തന്നെയായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഈ കാറ്റത്ത് രാത്രിയിൽ വീഴുന്ന മാങ്ങ വെറുക്കാനൊരു പോക്കുണ്ട്. ആ പോക്ക് ചെല്ലാരുണ്ട്, അത് ആണും പെണ്ണും ഒക്കെ ഉണ്ട് കുട്ടികൾ. എൻ്റെ മത്സരിച്ച് അതിനുവേണ്ടി കടിപിടിച്ച് പോക്കറ്റ് നിറച്ച് കഴിക്കുക, ഇതെല്ലാ ദിവസമുള്ളതാണ്. അങ്ങനെ ആ മാവിന് ചോട്ടിലെ മണമുള്ള മധുരമാണ്. മാങ്ങയുടെ, പഴുത്ത മാങ്ങയുടെ മണവുമുണ്ട് മധുരവുമുണ്ട്, രണ്ടും ഉള്ള ആ ബാല്യം എൻ്റെ മനസ്സിൽ തെളിയുകയാണ്. ആരോ നീട്ടിയ മഷിത്തണ്ടിൻ കുളിലുള്ള തളിലോർമ്മയാണ് എൻ്റെ ബാല്യം. ഈ മഷിത്തണ്ട എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾ അറിയുമോ എന്ന് തന്നെ അറിയില്ല. മഷിത്തണ്ടുവിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖിയിൽ അദ്ദേഹത്തിൻ്റെ സുന്നത്തി എന്ന ഒരു രംഗമുണ്ട്. കുട്ടിയെ സുന്നത്തി കഴിഞ്ഞിട്ട് ആ പോയി കരഞ്ഞുകൊണ്ട് കുരിഞ്ഞിരി നോക്കുമ്പോൾ ഇതിൻ്റെ ലിംഗത്തിൻ്റെ അറ്റത്ത് ചോര പൊടിഞ്ഞിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഉപമിച്ചിരിക്കുക, അങ്ങനെ മഷിത്തണ്ട് പോലെ ഇരിക്കുന്നു. ഈ മഷിത്തണ്ട് എന്ന് വെച്ചാൽ പറമ്പിലുണ്ടാകുന്ന ഒരു ട്രാൻസ്പെയറൻ്റ് ചെടിയാണ്. അതെടുത്ത് മഷിയിൽ നമ്മൾ മുക്കി വെച്ചാൽ മഷി അതിലൂടെ കടന്ന് ആ മഷിയുടെ നിറം ഈ തണ്ടിന് കിട്ടും. അതിങ്ങനെ ആ കാലത്തൊക്കെ നമ്മൾ എടുത്ത് വയ്ക്കുകയാണ് ആ മഷിത്തണ്ട്. അങ്ങനെ തന്നൊരു മഷിത്തണ്ട്, നീട്ടിയ മഷിത്തണ്ടിൻ്റെ തെളിവുള്ള ഒരു ഓർമ്മയാണ് എൻ്റെ ബാല്യം. അതുമാത്രമോ, ചെളിമണ്ണ് പാവാടയിൽ ചായം തേക്കുന്നു. ഇത് ചെളിമണ്ണ് മാത്രമല്ല, പണ്ട് കാലത്ത് ഈ പാട വരുമ്പത്തൂടെ ഇത് ഇന്നത്തെ പോലെ നല്ല റോഡുകളൊന്നുമില്ല. ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ അതിനകത്തൂടെയാണ് ഈ യാത്ര. അത് അങ്ങോട്ടും കൂടും തള്ളിയിടും. ഇത് പെൺകുട്ടി ആയതുകൊണ്ട് പാവാടയിലായിരുന്നു. ഞാൻ മാണുങ്ങളൊക്കെ ആണെങ്കിൽ ബനിയനിലും ഷർട്ടിലുമൊക്കെ ഈ ചെളിമണ്ണ് ചായം തേക്കും. അത് കണ്ടിട്ട് പിന്നെ ഇളം നാമ്പുകൾ പാടത്തെയും വഴിവെക്കുന്ന പിന്നെ ചെറിയ ഇലകൾ, ഇലകളുടെ തളിരൂപം, ഇത് കളിയാക്കും. ആ അത് കളിയാക്കുന്ന അങ്ങനെയുള്ള നാമ്പുകൾ കളിയാടുന്ന പാടത്തെ കതിരോർമ്മയാണ് ബാല്യം. പതിരല്ല, ആ ഓർമ്മകൾക്ക് മുഴുവൻ കതിരാണ്, സുഖമാണ്, സുഖത്തിൻ്റെ കതിരാണ്, അല്ലാണ്ട് ദുഃഖത്തിൻ്റെ പതിരല്ല. അതോടെ പല്ലവി അങ്ങനെ തീരുകയാണ്. അനുപല്ലവിലെ വരികൾക്ക് ഒരു കൂട്ടുകാരിയും കൂടെ ചേരുന്നുണ്ട് ആ വരികളിൽ. കളിവാക്ക് ചൊല്ലിയ കളിക്കൂട്ടുകാരിയെ കരയിച്ച കാര്യം മറന്നു, അതിൻ സുഖമുള്ള നോവും മറന്നു. ഈ ബാല്യകാലത്തെ ഇണക്കത്തിനും പിണക്കത്തിനും ആയുസില്ല, പെട്ടെന്നിണങ്ങും പെട്ടെന്ന് പിണങ്ങും, അങ്ങനെയാണ്. തകഴി ശിവശങ്കരപിള്ളയുടെ ഒരു നോവൽ, ഒരു കഥയിൽ ഇങ്ങനെ ഇട്ടുണ്ട്. രണ്ട് കുട്ടികൾ തമ്മിൽ ഗ്രാമത്തിൽ വഴക്ക് പിടിക്കും, അത് അടിയാവും, അവരുടെ അച്ഛന്മാർ ഏറ്റുപിടിക്കും, അവർ തമ്മിൽ അടിയാവും, അവർ രണ്ട് സമുദായമായിട്ട് തിരിയും, ആ സമുദായങ്ങൾ തമ്മിൽ തല്ലും. അങ്ങനെ ഗ്രാമം മുഴുവനും തല്ലിപ്പൊളിഞ്ഞു കഴിഞ്ഞ് ഇവരെല്ലാം തിരിച്ചു വരുമ്പോൾ ഈ കുട്ടികൾ ഇതേപോലെ ഇരുന്ന് കളിക്കുക. ഇത്രയേ ഉള്ളൂ ബാല്യത്തിൻ്റെ ഇണക്കവും പിണക്കവും. അങ്ങനെ ആ കരയിച്ച കാര്യവും അതിൻ്റെ സുഖൻ്റെ ഓമുള്ള നോവും മറന്നു. നുണ പറഞ്ഞെപ്പോഴും ഞാറപ്പഴം തിന്ന തൊടിയും നിലാവും മറന്നു. ഞാറപ്പഴം ഞാവൽപ്പഴമാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ധാരാളം ഞാൻ കഴിച്ചിട്ടുണ്ട്. ഈ ഞാവൽപ്പഴം നിന്ന് നാക്ക വായും ഒക്കെ കറുത്തുപോകും. ഇപ്പോഴൊക്കെ എത്ര പേർക്ക് ഇതിനെ കണ്ടിട്ടോ കണ്ടാൽ തിരിച്ചറിയാമെന്ന് പോലും അറിയില്ല. അങ്ങനെ അങ്ങ് അതുണ്ടായിരുന്ന ഞാറപ്പഴം തിന്ന തൊടി മുറ്റം ആ നിലാവും അതെല്ലാം മറന്നു. കാവും കിളിയും കിനാവും മയങ്ങി. അതെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് കാവ് മയങ്ങി, കിളി മയങ്ങി, കിനാവ് മയങ്ങി. എന്നാലും ഇന്നും മറയാത്ത മഴയോർമ്മയൻ ബാല്യം. ഇതൊക്കെ നമ്മൾ കൺമുമ്പിൽ നിന്ന് പോയെങ്കിലും മനസ്സിലിപ്പോഴും മഴ പോലെ ഈ ഓർമ്മകൾ, ഈ ബാല്യത്തിൻ്റെ ഓർമ്മകൾ പെയ്തുകൊണ്ടേയിരിക്കും. ചരണത്തിൽ ഒരു ദുഃഖത്തിൻ്റെ ഛായ മുരുകൻ അതിൻ്റെ വരികളിൽ പുരട്ടിയിട്ടുണ്ട്. പകലിനെ സ്നേഹിച്ച് മതിയവരെ, ഇഷ്ടംപോലെ പകലിനെ സ്നേഹിച്ച് കൊതി തീരും വരെ സ്നേഹിച്ച് അങ്ങനെ നിൽക്കുന്നൊരു പൂവ് ആ പകൽ മറയുമ്പോൾ പടിഞ്ഞാട്ട് നോക്കി കരയുന്നു. അത് ആ പൂവ് സത്യം പറഞ്ഞാൽ സൂര്യകാന്തിയാണ്. സൂര്യകാന്തിയുടെ പ്രത്യേകത വെച്ചാൽ സൂര്യൻ കിഴക്ക് നിൽക്കുമ്പോൾ ഇത് കിഴക്കോട്ട് നിൽക്കും. ഉച്ചയാകുമ്പോൾ സൂര്യൻ എങ്ങനെ പോകുന്നു അങ്ങനെയൊക്കെ സൂര്യനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പൂവാണ് സൂര്യകാന്തി. ആ സൂര്യകാന്തി പൂവ് പടിഞ്ഞാറ് നോക്കി കരയുകയാണ്. ഇതിൻ്റെ അസ്തമയത്തിൽ, അസ്തമയ സമയത്ത് മുഖമൊന്നും ഉയർത്താതെ നിന്നു. രണ്ട് മുഖം ഉയർത്തുന്നില്ല. എങ്ങനെ ഉയർത്തും? സൂര്യൻ വന്നെങ്കിൽ ഉയർത്താൻ പറ്റുള്ളൂ. സൂര്യൻ താന്നു പോയി, മുഖം താന്നു തന്നെ നിൽക്കുകയാണ്. അവൾ പാതി മയക്കത്തിൽ നിന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കാറ്റ് വന്ന് തലോടി, അറിയാതെ ഒരു പാട്ട് മൂളി. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോഴും ആ സാന്ത്വനത്തിലും അങ്ങനെ ആ ദുഃഖം ഉണ്ടെങ്കിലും അതെല്ലാം ഞാൻ മറക്കുകയാണ്. അത് ഒന്നുമില്ലാത്ത, അതിലൊന്നും അലിഞ്ഞു തീരാത്ത വെയിലോർമ്മയാണ് എൻ്റെ ബാല്യം. ഉദിക്കുന്ന നാളെയും ഞാൻ ഇനിയും ഉദിക്കും, നാളെയും നമ്മൾ കാണും എന്നുള്ള, അന്ന് പിരിഞ്ഞെങ്കിലും നാളെയും കാണാം എന്നുള്ള ആ ബാല്യം, ആ പിറ്റേ ദിവസത്തെ ഓർമ്മയാണ്, അങ്ങനെയുള്ള ഉദിക്കുന്ന വെയിലോർമ്മയാണ് എൻ്റെ ബാല്യം.